വാട്ടർ പമ്പ് റീപ്ലേസിംഗ് ആണ്. ഓക്കെ, വെള്ളം ലീക്കായിട്ട് വണ്ടി ഹീറ്റ് ആവുക. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മൾ ഹോസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു, ഒരു പ്രശ്നവും കാണാനില്ല. അപ്പോൾ നോക്കിയപ്പോൾ വാട്ടർ പമ്പ് ലീക്കാണ്, ജസ്റ്റ് റീപ്ലേസ്. ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ വാട്ടർ പമ്പ്. ഓക്കെ, നമ്മൾ വാട്ടർ പമ്പൊക്കെ മാറ്റുമ്പോൾ എപ്പോഴും ഒറിജിനൽ മാറ്റുക. ടീച്ചറായിട്ടൊരു ഇതെത്താലും ഇതാക്കിയത്. ഓക്കെ ഓക്കെ നമ്മൾ പുതിയ വാട്ടർ പമ്പ് വെച്ച് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇനി നമ്മൾ കുറച്ച് സിലിക്കോണും വെച്ച് കൊടുത്തിട്ടുണ്ട്. സിലിക്കോൺ കുറച്ച് വെച്ചിട്ടില്ലെങ്കിൽ ചിലപ്പോൾ വാട്ടർ ലീക്ക്, എവിടെയെങ്കിലും സീറ്റിങ്ങിൻ്റെ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ വാട്ടർ ലീക്ക് ഉണ്ടാവും വീണ്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ചൊരു സിലിക്കോൺ വെച്ച് കൊടുത്തിട്ടുണ്ട്.